ഉണ്ടോ വയനാട്ടിൽ നക്സല ഒരു ആക്രമണം? രണ്ട് കട്ട്ലറ്റ് സുരക്ഷേട്ടാ എഴുതിക്കോട്ടോ. പറ്റി കൂടുന്നുണ്ട് കേട്ടോ. നിനക്ക് ആ വിഷയം വിട്ടൂടെ, എന്തിനാ നമ്മളെ തമ്മിൽ ഒരു പ്രശ്നം? നിനക്ക് നിന്റെ കാര്യം, എനിക്ക് എന്റെ കാര്യം, അങ്ങനെ അങ്ങ് പോലെ. ഇത് ഞാൻ അങ്ങനെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. നീയൊക്കെ ഓരോന്ന് കൊടുത്തു കൊടുത്ത് എത്ര പിള്ളേരെ ജീവിതം നശിപ്പിച്ചെന്ന് വല്ല പിടിയുണ്ടോ? ഇത് ഞാൻ എത്തിക്കേണ്ടടുത്ത് എത്തിക്കും, ബാക്കി അങ്ങനെ ആച്ചാ നോക്കാം. അപ്പൊ ശരി, പോവുക. ആറെനിക്ക് പോണം. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിട്ട് പോയാ മതി. നീ എങ്ങോട്ടും പോണ്ട, എനിക്ക് പോണം. മൂത്തോട്ട് പോകടി. നീ കേസ് കൊടുത്ത് ഞങ്ങളെ ഉണ്ടാക്കാന്ന് വെച്ചോടി. ഇവളെയൊക്കെ എന്താ വേണ്ട, ഞാൻ അന്നേ പറഞ്ഞതാ. അതുണ്ടോ ചൈനയിൽ വീണ്ടും മുമ്പ് വിൽക്കും ഇവന്മാര് എപ്പോഴും. സുരക്ഷേട്ടാ രണ്ട് കുലുക്കി. ഞാൻ ആരോടാ ഈ പറയുന്നത്? നീ ഇത് തീർത്തിട്ട് പോയാ മതി, അല്ലാതെ നീ എങ്ങും പോ. നീ എങ്ങും പോവാൻ സമ്മതിക്കത്തൂല്ല. എന്തോടാ മുമ്പിൾ പിടിച്ചെടുത്തിട്ട്? ഏ എന്തോ മോളെ, എന്തോടാ മോള് പോ. ആടാ നീ, ഏ നീ ആരാ? ഒരു കഥ പറയാം, ഈ ക്യാമ്പസിന്റെ കഥ. വട്ടം കറങ്ങുന്ന ഈ ക്യാമ്പസിനെ വട്ടം കറക്കിയ കഥ. ആർട്സ് ഡേ നടക്കാൻ ഒരൊറ്റ ദിവസം മാത്രം ബാക്കി നിൽക്കെ ഒരു ക്യാമ്പസിനെ മുഴുവനായി നടക്കിയ സംഭവ കഥ. ഇത് മൈക്ക് ടൈസൺ, കലാലയത്തിന്റെ വാർത്താ വിക്ഷേപണ കേന്ദ്രം. സർവ്വവ്യാപി, സർവോപരി സ്വാതന്ത്ര്യം. മൈക്ക് ടൈസന്റെ കയ്യിലെ ഈ 30 വാട്ട് മൈക്ക് വഴിയാണ് കോളേജിലെ ഒരുപറ്റം വിദ്യാർത്ഥി സമൂഹം പല ചൂടുള്ള വാർത്തകളും അറിഞ്ഞു പോകുന്നത്. ക്യാമ്പസിന്റെ സ്വന്തം മൈക്ക് ടൈസൺ. ഇൻട്രൊഡ്യൂസിംഗ് ലല്ലു ആൻഡ് ലില്ലി. എല്ലാ ക്യാമ്പസിനും ഒരു ഭ്രാന്തമായ പ്രണയത്തിന്റെ കഥ പറയാനുണ്ടാകും. എന്നാൽ ഇവിടെ ഒരു ഭ്രാന്തൻ തന്നെ പ്രണയിച്ച കഥയാണ് പറയാൻ പോകുന്നത്. കഥയിലെ നായിക ലില്ലി, നായകൻ സോറി ഭ്രാന്തൻ ലല്ലു. എല്ലാ കാമുകന്മാരെയും പോലെ ലല്ലുവും ലില്ലിക്ക് വേണ്ടി തോന്നിയ കാര്യങ്ങൾ തോന്നിയ പോലെ അങ്ങോട്ട് ചെയ്തു. ഫോർ എക്സാമ്പിൾ, എന്താ മോളി സേ ജാടയാണോ? ഓടാ, അവന് പ്രാന്തടാ. ഇനി പറയാൻ പോകുന്നത് ഇവിടുത്തെ പ്രധാന പുള്ളികളെ പറ്റിയാണ്. എല്ലാ കോളേജിലും ഒരു അടിച്ചാപ്പുള്ളി ടീം കാണുമല്ലോ, ഇവിടെ അത് ഇവരാണ്. കോളേജിലെ സകലമാന പരിപാടികൾക്കും ഇവർ മുന്നിൽ കാണും. കൂട്ടത്തിലെ പ്രധാനി കോളേജ് യൂണിയൻ ചെയർമാൻ ദിതിൻ. ചെയർമാന്റെ വലങ്കൈ ഡിസ്കോ ദിൽജിത്ത്. മൂന്നാമതായി റോബർട്ട്. കോളേജിലെ ചെയർമാനും ടീമും ആയതുകൊണ്ട് തന്നെ കോളേജിനകത്ത് ഇവർക്ക് അന്യായ ഗ്രൗണ്ട് സപ്പോർട്ടാണ്. നാളത്തെ ആർട്സ് ഡേ കൂടിയാകുമ്പോൾ അത് വീണ്ടും കൂടും. അതുകൊണ്ട് തന്നെ ആർട്സ് ഡേ മര്യാദയ്ക്ക് നടക്കുക എന്നത് മറ്റാരെക്കാളും ഇവന്മാരുടെ ആവശ്യമാണ്. ഒരു കോളേജിനകത്ത് ഇത്രയധികം ബിൽഡപ്പ് ഉള്ളൊരു ടീം ഉണ്ടാകുമ്പോൾ അടുത്ത ചോദ്യം അവരോട് കട്ടക്കിടിച്ച് നിൽക്കാൻ പറ്റുന്ന മറ്റാരെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ്. ദേ ഇവരാണ് ആ പറഞ്ഞ ടീം. അഞ്ചു പേരിൽ പ്രധാനി ആൻഡ്രൂസ്. ആൻഡ്രൂസിനൊപ്പം പെൺപിള്ളേരുടെ രക്ഷകൻ ബഷീർ ഖാൻ. നെഞ്ചുറപ്പിന്റെ കുത്തപ്പിനാർ ടെറർ ഷാൻ. സൈലന്റ് ബട്ട് വയലന്റ് മപ്പ് ആന്റണി. ലാസ്റ്റ് ബട്ട് നോട്ട് ദ ലീസ്റ്റ് ബ്ലൂബേർഡ്. ഇത് അതല്ല രമണ, രണ്ടും തമ്മിൽ അൾസറും പൾസറും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. തമ്മിൽ തല്ലാൻ വേണ്ടി മാത്രം വരുന്ന കോളേജിലെ ഏക ഇരട്ടകൾ റോബർട്ട് ആൻഡ് ബ്ലൂബേർഡ്. വിളിച്ചു വരുത്തിയ കാര്യം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടോ? ഇനി വേറെ ഒരേ ഒരു ദിവസം മാത്രമേ ഉള്ളൂ നമ്മുടെ ആർട്സ് ഡേക്ക്. കഴിഞ്ഞ കൊല്ലം അവന്മാർ നടത്തിയ പരിപാടിയെക്കാളും അത് ഗംഭീരമായിട്ട് തന്നെ ഇത്തവണ നമുക്ക് നടത്തണം. പിന്നെ അവന്മാർ പരിപാടി കൊളവാക്കാനുള്ള പല പരിപാടികളും നോക്കും, എല്ലാം നമ്മുടെ കൺട്രോൾ ഉണ്ടായിരിക്കണം, മനസ്സിലായല്ലോ? പിന്നെ നിങ്ങൾ കുറച്ച് പേര് നമ്മുടെ മെയിൻ ഗേറ്റ് ഇല്ലേ, അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരിക്കണം. 102, 103 ഗേൾസിൻ്റെ പ്രാക്ടീസ് തുടങ്ങിയാണ്. അവിടെ എല്ലാ കാര്യങ്ങളും ഉത്തരവാദിത്തങ്ങളും നമ്മുടെ കയ്യിലാണ്. അവരുടെ സേഫ്റ്റി നമ്മുടെ കൺട്രോൾ ഉണ്ടായിരിക്കണം. കലേഷ് നേരെ പോവുക, നമ്മുടെ ട്രോഫി എടുക്കുക, സെറ്റ് ചെയ്ത് വയ്ക്കുക.
വെളിയിൽ നിന്നൊരുത്തം കാണുമ്പോ നമ്മുടെ ട്രോഫി കണ്ട് കണ്ണ് പന്തളിച്ച് എണ്ണയിക്കണം, മനസ്സിലായ? അങ്ങനെ എല്ലാം വെടിപ്പായി പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് കോളേജിൽ ആ തീപ്പൊരി ട്വിസ്റ്റ് സംഭവിക്കുന്നത്. എട്ടാമത്തെ അത്ഭുതം, കോളേജിന്റെ എല്ലാം എല്ലാമായ എവർ റോളിംഗ് ട്രോഫി ഓഫീസിൽ നിന്ന് പ്രതീക്ഷ. എന്നാലും അത് ആര് തൂക്കി? ഏ അതല്ലടാ ആർട്സിന്റെ കപ്പ്. കപ്പ് അവമാരാണ് എടുത്തേന്ന് ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ് വേണ്ടത്? ഞാൻ എൻ്റെ ഈ കണ്ണുകൊണ്ട് കണ്ടതാ. അവമാര ഓഫീസർ വണ്ടി കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു, കുറച്ച് കഴിഞ്ഞപ്പോൾ കപ്പും പോയി. എനിക്ക് ഉറപ്പാ ഇത് അവമാരനെയാ. നീ മിണ്ടരുത്, നിന്റെ ഒറ്റ അടുത്തിന്റെ അസർദാറാണ് സംഭവിച്ചത്. ആ കപ്പ് എൻ്റെ അടുത്ത് കൊണ്ടല്ലേ ഇറങ്ങിപ്പോന്ന്. ഏ ചെയർമാനെ, ഒരുമാരെ അലാക്കിൽ ആലോചിച്ചുകൊണ്ട് സംസാരം സംസാരിക്കല്ലേ. ഏഹ് ആദ്യപ്പാ ചെയർമാനാ, നീ എൻ്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്ക്. എൻ്റെ യൂണിയൻ കയറിയിട്ട് നടത്തുന്ന ആദ്യത്തെ പരിപാടി എന്നെ കൊളയായാലോ. എന്ത് ചെയ്തിട്ടാണെങ്കിലും ആ കപ്പ് നമുക്ക് അവമാരെന്ന് തിരിച്ച് പിടിച്ചേ പറ്റൂ. ചെന്ന് കയറിക്കോട്. എന്നാ കപ്പ് എന്ന് പറഞ്ഞ് ഇപ്പോൾ എടുത്ത് കൈത്തരും. ഇതൊക്കെ ബുദ്ധി ഉപയോഗിച്ചാണ് ചെയർമാൻ. കൂടെ ഉള്ളവനൊക്കെ ബുദ്ധി ഉള്ളതുകൊണ്ടാണല്ലോ കപ്പ് ഇപ്പം അവമാരെ ഇരിക്കുന്നത്. ചെയർമാൻ ഇപ്പം എന്തുവാ, ആ കപ്പ് തിരിച്ചിട്ടണം. നേരിട്ട് എന്നൊരു അടി ഉണ്ടാക്കി അത് നമ്മുടെ പൊളിറ്റിക്കൽ ഇമേജിനെ ബാധിക്കും. പകരം ഓരോരുത്തരായിട്ട് കഴിയണം. അതെങ്ങനെ? അതിന് പറ്റിയ ഒരാളുണ്ട്, ആളിച്ചിനെ അണഞ്ഞേക്കുക. അതുകൊണ്ട് തന്നെ ഈ വർക്കാവേ എടുക്കും. അതാരോ? റോക്കി ബായ്. മര്യാദക്ക് നോക്കി ആ കപ്പ് തിനാ തന്നെ ആണു. ഓക്കെ, ദിസ് ഇസ് സം സീരിയസ് ഗവർമെന്റ് ഷിറ്റ്. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. ബട്ട് ഐ എം സോറി, ഈ വക കാര്യങ്ങൾക്കൊന്നും ഈ റോക്കിയെ കിട്ടില്ല. കോളേജിലെ ജപ്പാൻ കുടിവെള്ളത്തിൽ വിഷം ചേർക്കണോ? ഈ റോക്കി ചെയ്യും. ആ ഫ്രണ്ടിൽ കാണുന്ന കർത്താണോ നിങ്ങൾക്ക് വേണോ? പറ ഈ കൈവെള്ളയെ കൊണ്ട് തരും റോക്കി. അതോ നിൻ്റെ ഈ ക്യാമ്പസ് എത്തിക്കണോ? പറ കത്തിക്കും റോക്കി. പക്ഷേ ഇമാതിരി കപ്പും സോസറും പരിപാടിക്കൊന്നും റോക്കിയെ കിട്ടില്ല. അങ്ങനെ പറയല്ലേ റോക്കി. നോ, വോ പ്ലാൻ നൈ വോ സക്ത. എന്നുവെച്ചാ നടക്കത്തില്ല എന്ന്. കുറെ നേരമായി കപ്പ് കോപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട്. മാറിടാ, കുറെ നേരമല്ല നീ ഒരു റോക്കി. എടാ ഈ റോജൊക്കെ കിങ്ങിണി പറമ്പിൽ എന്നോട്ടാടാ റോക്കി ആയത്? നിന്റെ അടുത്തൊക്കെ ഞാൻ അന്നേ പറഞ്ഞാണ് ഇവനെ കൊണ്ടൊന്നും പറ്റത്തില്ലെന്ന്. അവൻ്റെ ലൈറ്റ്, കോട്ട്, ഗ്ലാസ് അവൻ്റെ ക്ലാസ്സിലാണെന്നാണ് എൻ്റെ പള്ളി പെരുന്നാള്. ഏ പട്ടാ, ട്രിഗറിൻ്റെ മേൽ കൈവയ്ക്കുന്നവനൊന്നും ഷൂട്ടർ ആവില്ല, പെണ്ണിൻ്റെ മേൽ കൈവയ്ക്കുന്നവനൊന്നും. എന്നെ സ്നേഹിക്കുന്നവർക്കല്ലാതെ വേറെ ആർക്കും എൻ്റെ യോഗ്യത മനസ്സിലാക്കാം. ഇവിടെ പറയുന്നു. Now this is my fucking game. Target number 1. പെണ്ണുങ്ങളുടെ രക്ഷകൻ ബഷീർക്ക്.
എന്താ നിനക്ക് താഴെ കിടന്ന് കാണിക്കുന്നു പോരാട്ടെ, നീ മേളി കയറിട്ട് എന്തുവാ? എന്തിന്റെ പ്രശ്നമാ നിനക്ക്? ഡീ, നീ വെറുതെ ഒരു പ്രശ്നത്തിന് പോണ്ട, നമുക്ക് ഇക്കാനെ വിളിക്കാം. തുടങ്ങി എന്ത് പറഞ്ഞാലും ഒരു ഇക്ക ഇക്ക ഇക്ക, ഇതൊക്കെ നമുക്ക് ഡീൽ ചെയ്യാന്ന കാര്യല്ലേയുള്ളൂ. ഇക്കൊന്നും വേണ്ട, ഇക്കൊന്നും വേണ്ട, എല്ലാത്തിനും അജാജനുണ്ട്. 3 വർഷമാ കലാതിലകം. കളി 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 കലാതിലകം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ കൂടെ കയറ്റി വരുത്തിക്കരുത്, ഞാൻ കോല പോലെ നിലത്തടിക്കും. വയലൻസ് പാടില്ലാന്നല്ലേ ഇക്ക പറഞ്ഞേക്കുന്നേ? പിന്നെ ഇക്ക, ഇനി ഇക്കാന്നങ്ങനെ പറഞ്ഞ മോളെ പച്ചയും കൂടി കയറിക്ക്, പച്ച കയറിക്ക്. കുറച്ചുകൂടെ അങ്ങോട്ട് ആവണം. ഇത് കഴിഞ്ഞട്ടെ ഒരു ഫയർ ഡാൻസ് കൂടെ അങ്ങോട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. എന്താ കളി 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 ആ ദും ദും. ടാർഗറ്റ് നമ്പർ 2 ടെറർ ഷാൻ. ഈ കോളേജ് ഏറ്റവും വലിയ പൊട്ടനാലാ. ചേച്ചി ഒരുപാടാ. എന്താ ഇപ്പോൾ അടുത്ത ചർച്ച വിഷയം എന്തോന്നറിയോ? 2 ചായ പോണ്ട. ആ 2 ചായ. ഹേയ് നോ, ക്യാമ്പസിലെ കപ്പ് പോയി. കപ്പ് കണ്ടുപിടിക്കുന്നു എൻ്റെ രാജാവ്. ആ രാജാവിനെ പ്രമിക്കുക ഏതൊരു പെണ്ണും ആഗ്രഹിക്കും. എൻ്റെ പെണ്ണിൻ്റെ പേരെന്തായിരുന്നു? ലില്ലി. ലില്ലി ആയാലും മല്ലി ആയാലും കപ്പ് കണ്ടുപിടിക്കുന്നു എൻ്റെ രാജാവ്. അത് നീയാണെങ്കിൽ കപ്പും നിനക്ക്, പെണ്ണും നിനക്ക്. ഈ കപ്പ് കപ്പം എന്ന് പറഞ്ഞ സാധനം എൻ്റെ മടി വന്നിരിക്കല്ലേ. എൻ്റെ ലാപ്പാടുള്ള ഇപ്പോൾ ഇതാ കപ്പല്ലേ, ആരുടെ മടിയുണ്ടെന്ന് എനിക്കറിയാം. നത്തിങ് പേഴ്സണൽ, ജസ്റ്റ് സർവീസ്. ഡി ഡി, നീ ആരാന്നറി നിന്റെ ചരം? ഏതാടി ആ നരേഷ്? അവനെ എടുക്കുന്നുണ്ട്, നീ അവൻ ഇൻസ്റ്റാഗ്രാമിൽ ലവ് അടിക്കുന്നുണ്ട്, ഫോട്ടോ ഷെയർ ചെയ്യുന്നുണ്ട്, എല്ലാം ഞാൻ അറിയുന്നുണ്ട്. ഡി, അവനെ എടുത്തോളാം, ആ തമിഴേ ഞാൻ എടുത്തോളാം. ചട്ടിവിനെ അവനടാ നോക്കിയോ, ആ വട്ടത്തിലോട്ടൊന്നും ഇല്ലടാ. എന്റെ വകയെ നീരിടുമ്പോ നീ അവന് അറിയടി ഞാനാട് നിന്റെ ഒരേ ഒരു രാജാവ് എന്ന്. ഇല്ലെങ്കിൽ അറിയിച്ചോളാടി, അറിയിച്ചോളാം. രാജാവ് കളത്തിലോട്ടൊന്നും നിന്നേ. മോളെ, നിനക്ക് ഓർമ്മയുണ്ടോ നമ്മുടെ പഴയ സുവർണകാലം? നിനക്ക് ഓർമ്മയുണ്ടോ നമ്മൾ ഈ ക്യാമ്പസിൽ പ്രേമിച്ചിടാൻ നോക്കി? നിനക്ക് ഓർമ്മയുണ്ടോ? ഓർക്കുമ്പോഴാടി നിന്നെ പ്രാക്കാരിക്ക് അറിയാടി കാലത്ത് തീരെ കാലം പോയി. ലേഡീസ് മൂ മൂ മൂ. കുറച്ച് കലാകാരന്മാര് വിടും, അതിനിടയ്ക്ക് നീ എന്ത് വിടാ? പോടാ, ഇറങ്ങി പോടാ. മോളെ, ഞാൻ പറഞ്ഞു വന്നതെന്ന് മനസ്സിലായോ? എന്നാ ഓക്കെ, ഇനിയിപ്പോ ഞാൻ അങ്ങോട്ട് കേറി വരാം. ആ വാച്ച് പിടി. ഇടി, എന്തൊരു നിനക്ക് പറഞ്ഞാ മനസ്സിലാവത്തില്ലേ? നിന്റെ അടുത്ത് എത്ര വട്ടം പറയണം? പപ്പ ഹാർലേ, പപ്പ ഹാർലേ ഒന്നും വേണ്ട പപ്പ. എന്തിനാ പപ്പ ഹാർലേക്ക് വെറുതെ? വേണ്ട, വെറുതെ എന്തിനാ പപ്പ? ഡി ഡി, നിനക്ക് പറഞ്ഞാ മനസ്സിലായില്ലേ? ഓ, നടക്കത്തില്ല. കൂപ്പ് ബ്രൂട്ടൽ മോഡേഴ്സ് ആ ഗോയിങ് ടു ഹാപ്പൻ ഹിയർ. ടാർഗറ്റ്സ് ഓൾസ് ഒക്കെ ഔട്ട്. ഒരുത്തനോട് ചട്ടിയുടെ താഴെപ്പടവാൻ കിടന്നു, പിന്നെ വേറൊരുത്തൻ. അപ്പോൾ ഇന്ന് പെണ്ണുങ്ങളുടെ ഇടയിൽ രക്തസാക്ഷിയാ. പിന്നെ ആൻഡ്രൂസ് നോക്ക് ടാക്സ് കൺട്രോൾ ടൗൺ, അവനെ കൊല്ലണമെന്ന്. ബാക്കിയൊക്കെ കോളേജിൻ്റെ പുറകിലും, ഞാൻ അവിടെ കാണും. പിന്നെ ഇവിടെ ഒറ്റ ഒരുത്തം പോലും ഈ കാര്യം അറിഞ്ഞു പോരുത്. യു ഗെറ്റ് മീ? ശരിയാക്കി. മുടിയൊക്കെ കുറേ അങ്ങ് വളർന്നല്ലോ. ഇവിടുത്തെ ചർച്ച വിഷയം എന്തോന്നറിയോ? ഏതോ കപ്പ്. ജാക്കറ്റുകൾ എനിക്കിഷ്ടമാണ്, പക്ഷേ അത് ഞാൻ ഇടുമ്പോൾ മാത്രം. ഉരുടാ ഉരുടാ അങ്ങോട്ട്.
പേ പിടിച്ച മവൻ. ഏയ് റോക്കി, പങ്ച്വാലിറ്റി ഇല്ലാത്ത ഫെലോസ്. മിസ്റ്റർ റോബർട്ട്, കം ഹിയർ. ടൈം വേസ്റ്റഡ്. പറഞ്ഞ പ്ലാനൊക്കെ ഓർമ്മ ഉണ്ടല്ലോ. ഏത് പ്ലാൻ? പ്ലാൻ പ്ലാൻ. പിന്നൊരു കാര്യം, പ്ലാൻ ഞാൻ എന്തെങ്കിലും പാളിച്ചിട്ട് കഴിഞ്ഞാൽ ആ പാളിയോ ഞാനങ്ങ് പോളും. പിന്നെ നിന്റെ പരട്ട വരെ ചോര ചോര കൊണ്ട് തന്നെ തീർക്കണം. നീ എന്തോടാ ഈ പറയുന്നേ? തൃപ്പങ്ങോട്ടപ്പാ ആള് മാറിയ. ആ ചെയർമാനൊക്കെ നമുക്കിട്ട് പണിയാ നിൽക്കുക. തെരഞ്ഞെടുക്കാൻ അവന്മാർ തൂക്കി. ഇത് റോക്കി എന്ന് പറയുന്നൊരു സ്കെച്ചാ. ആ പൊട്ടൻ റോക്കി റോബർട്ടാന്ന് പറഞ്ഞ എല്ലാം എന്നോടാ വന്ന് വിളമ്പിയത്. മണ്ടം കത്തുന്നു. ഇതാരാടാ തൊട്ടി കല്ലി കെട്ടി വെച്ചേ? ആ എന്തായാലും നീ കോരി. പണി നൈസായിട്ട് പാളി. സംഗതി അവന്മാർക്ക് പിടി കിട്ടിയിട്ടുണ്ട്. ആ പാടി ഉറപ്പല്ലേ? അതൊറപ്പാ. ശാരികേ നിന്നെ കാണാൻ. നീ പെട്ടെന്ന് അങ്ങോട്ട് പോരിക്ക. ശാരികേ നിന്നെ കാണാൻ. ഇവിടെ തന്നെ അടി പോയത്. വിളിച്ചിട്ട് കിട്ടുന്നുണ്ടോ? ഇല്ല, കൊറേ തവണ ട്രൈ ചെയ്തു, പക്ഷെ കിട്ടുന്നില്ല. ഇവിടെ വെച്ച് തന്നെ അവസാനമായിട്ട് യൂസ് ചെയ്തത്. എനിക്ക് അത്ര ഉറപ്പുള്ളതുകൊണ്ടല്ലേ പറയുന്നത് ഇവിടെ ഇവിടെ തന്നെയാ പോയതെന്ന്. ഇവിടെ വെച്ച് ലാസ്റ്റ് കാണാണ്ടായേ. അല്ലെങ്കിൽ ഞാൻ പിന്നെ നിന്നോട് അങ്ങനെ പറയൂ. എന്താ എന്താ സംഭവം? എന്തുവാ ആരാത്? എന്തു സംഭവം? സാറേ സാറേ, ചെയർമാൻ ഇതിനാ സാറേ, പ്രിൻസിപ്പാളെ വിളിച്ച് പറഞ്ഞു ആർട്സ് ഡേ നാളെ തന്നെ നമ്മൾ നടത്താം. കപ്പൊക്കെ കിട്ടി സാറേ. കോളിനിട്ട് രണ്ടു കൊണ്ട് ഓടിയെങ്കിലും സാധനം കിട്ടിയിട്ടുണ്ട് സാറേ. പിന്നെ പ്രിൻസിപ്പളിൻ്റെ ഇപ്പോഴേ പറയണ്ട കേട്ടോ, ഒരു റൗണ്ടോടെ ഓടേണ്ടി വരും. എന്തുവാടി ഇന്ത്യയൊക്കെ കോളേജിനകത്ത് വയ്ക്കുന്നേ? എല്ലാം തീർന്നെന്ന് വിചാരിച്ചോ? നിനക്കൊന്നും പറയല്ലോ അടി. ഏ വിളിച്ചോണ്ട് വാടി. ഏതെന്നാന്ന് വെച്ചാ പോയി വിളിച്ചോണ്ടോ അടി. പോടാ, നമ്മുടെ
ഹോസ്റ്റലിലെ പിള്ളേരല്ലേ, പ്രശ്നം എന്താ? അവിടെ ഒരു പ്രശ്നമില്ല. അതിന്റെ നീ ഏതാ? നീ എവിടെ കണ്ടില്ല? ഓടാ. മാടമ്പള്ളിയിലെ ചിത്രരോഗികളെ, മാടമ്പള്ളിയിലെ ചിത്രരോഗികളെ, നിങ്ങളുടെ ചെകിട്ടത്തെറിച്ചതാ ഞാൻ പറയുന്നു. കോളേജിന്റെ പിന്നാമ്പുറത്ത് ഇതാ ഒരു കൂട്ടം സാമൂഹിക വിരുദ്ധരാക്കൾ വന്നുപെട്ടിരിക്കുന്നു. കടന്നുവരൂ, കടന്നുവരൂ, കടന്നുവരൂ. ആർക്ക് വിളിക്കാം, എപ്പോഴും വിളിക്കാം, എവിടെ വിളിക്കാം. നമ്മുടെ കോളേജിലെ ആദ്യത്തെയും അവസാനത്തെയും ഇടി ഇന്ന് ഇവിടെ നിന്നിടിച്ചിട്ട് ആര് വിടിച്ചില്ല ഇടി കൊണ്ടില്ല എന്ന് പറഞ്ഞ് പോകരുത്. ഓടി വരൂ, ചാടി വരൂ, മടി നിൽക്കാതെ കടന്നു വരൂ. ആർക്ക് വിളിക്കാം, ആരെയും വിളിക്കാം, എങ്ങനെയും വിളിക്കാം. ഇന്ന് ഇടിച്ചില്ലേ പിന്നെ നിങ്ങൾ ഇനി എന്നിടിക്കാനാ? കടന്നു വരുവിൻ, കടന്നു വരുവിൻ, കടന്നു വരുവിൻ. ക്യാമ്പസിലെ എല്ലാ ദിശയിലെയും എല്ലാ ഏരിയയിലെയും എല്ലാ പിള്ളേരും കടന്നു വാ. വരിക, പങ്കുചേരുക, പ്രകമനം കൊള്ളിക്കുക. അടി ഇടി കൂറ്റനിടി, കോളേജിന്റെ പിന്നാമ്പുറത്ത് ഇതാ മുട്ടനിടി. കടന്നു വരിക കൂട്ടുകാരെ, കടന്നു വരിക. ഇങ്ങനല്ല, കുറച്ചും കൂടെ ആത്മാർത്ഥ ഡാൻസ് കളിക്കും, കുറച്ച് പവർ തരട്ട്. ഇതിപ്പോ നീ ചുമ്മാ അവിടെ പോയി ഇവിടെ പോയി ഇങ്ങനൊന്നും അല്ല കളിക്കണ്ട. കുറച്ചുകൂടി ഒരുമിച്ച് ഒരുമിച്ച് ഇന്ന് 1 2 3 സ്റ്റാർട്ട്. കോളേജിന്റെ മൈതാനത്ത് അതാ വാരിക്കൂട്ടി ഇടി, ഇടി ഇടി ഇടി, കറങ്ങിയിടി, മലത്തി ഇടി, ഊക്കനിടി. ഇതാ ഇടികൾ പലവിധം, കടന്നു വരൂ, ഇടികൾ പലവിധം. അമ്മേ ലോകത്തിന്നെ ഇവരാരും ആവിഷ്കരിക്കാത്തൊരു പ്ലാനാണ് ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് പറയാൻ.
പ്ലാൻ എടുക്കണം. റഫീസ് കോളേജ് പിള്ളേർ പറഞ്ഞായിരുന്നു റോക്കി ബേ വിചാരിക്കുന്നത് നടക്കത്തില്ലെന്ന്. എനിക്കറിയാം. പ്ലാൻ എന്തോന്ന്? പ്ലാൻ ആ നിങ്ങളാരും പേടിക്കണ്ട. ഇവിടെ ഏതെങ്കിലും ഒരുത്തിനെ കൊന്നിട്ട് അവൻ്റെ 30 പൂജ നടത്തിയിട്ടാണെങ്കിലും നിൻ്റെയൊക്കെ രാജരാജേശ്വരി കാറ്ററിങ്ങിൻ്റെ ബിരിയാണി ഇവിടെ വിറ്റിരിക്കും. ദിസ് ഡീൽ ഇസ് വിത്ത് ദ ഡെവിൾ. ചട്ടി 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 റോക്കി മുഞ്ചി റോക്കി ബൈ കൂ അവരെ പ്രാന്താടാ ഡാ രണ്ടാമത്തെ അവൻ നീ ഓർഡറോ. പൾസണ്ട് ചെയ്തിട്ടില്ല. ഒന്നോടെ ഇടട്ടെ. ഡാ നിന്റെ മറ്റേ 30 പൂജയുടെ ക്ലയന്റ് ഇല്ലേ, ദാ ഇവിടെ താഴെ കിടപ്പുണ്ട്, സെറ്റ് ആയിട്ടുണ്ട്. ചേടാടാ ചേടാ ഒന്ന് പെട്ടെന്ന് വണ്ടി എടുക്കുവോ ചേട്ടാ. ചേടാടാ ചേടാ അല്ല ഇതാര് മനസ്സിലായി നിൽക്കുന്നേ? അപ്പോഴേക്കും മറന്നോ? മനസ്സിലായില്ലേ? രാവിലെ നീല കുറച്ച് ഓട്ടിക്കൂട്ടില്ലേ? ആ താടിയും വിഷയം പഠിച്ചിട്ട് മനസ്സിലാവാത്ത ആ ഓട്ടോ സെന്റർ ചവിട്ടിക്കൂട്ടി ആ ആളുകൊണ്ട് നിൽക്കൊക്കെ ഞാനാടാ. ചേട്ടാ ഒന്ന് ചാടിക്കണേ ചേട്ടാ, ലോക്കായി പോയി. രക്ഷപ്പെടുത്തണം അല്ലേ? എടുത്താലോ എടുത്തോ. ബ്രോ ഇങ്ങ എന്നാ നടന്നിച്ച്? നരേഷ് കൊഞ്ച ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. അന്ന് നടന്ന ഇടിയിൽ ഏറ്റവും കൂടുതൽ ഗുണമുണ്ടായത് ടെറർ ഷാനാണ്. തന്റെ കാമുകിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ലവ് അടിക്കുന്ന തമിഴ് ചെക്കൻ നരേഷിനെ ടെറർ ഒടുവിൽ കണ്ടെത്തി. ചെയർമാൻ ദിദിനും ആൻഡ്രൂസും ഇവരുടെ സംഘങ്ങളും തമ്മിലുണ്ടായിരുന്ന ശത്രുത അന്നത്തോടെ പര്യവസാനിച്ചു. അന്നേ ദിവസം ഒരല്പം വിഷമിച്ചെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ സോഫി കോളേജിലേക്ക് വന്നു തുടങ്ങി. അന്നത്തെ ഇടിയിൽ ലല്ലുവിന്റെ ഇടത്തെ ലിഗമെന്റ് ചെറുതായൊന്ന് പൊട്ടി. ഇപ്പോ ഒടിഞ്ഞ കാലം വെച്ചാണ് ലില്ലിയുടെ പുറകെ നടപ്പ്. ഇതൊക്കെ നിൽക്കുകയും എല്ലാവരുടെ മനസ്സിൽ ഒരൊറ്റ ചോദ്യം മാത്രം ബാക്കി നിന്നു. ഓഫീസിൽ നിന്ന കപ്പ് എങ്ങനെ കോളേജിന്റെ പിറകിലെ പൊട്ടക്കിണറ്റിലെത്തി? അതിനുത്തരം ദേ ഈ നിൽക്കുന്നവനാണ്. ഏ സോറി, ഇവനല്ല, ദിവൻ. അതെ, റോക്കി. കുറുക്കന്റെ ബുദ്ധിയും കുറുക്കരുടെ വീഥിയുമുള്ള റോക്കി. കോളേജിൽ ആർക്കെന്ത് പ്രശ്നമുണ്ടെങ്കിലും ആദ്യം ഓടിയെത്തുക റോക്കിയിലേക്കായിരിക്കുമെന്നാണ് വെപ്പ്. ഒരു എൻ്റർടൈൻമെൻറ്റ് ഫാക്ടറും ഇല്ലാതെ പൊയ്ക്കൊണ്ടിരുന്ന കോളേജിനെ ഉണർത്താൻ റോക്കിക്കൊരു തീ വേണമായിരുന്നു. വരച്ച പ്ലാനിൽ ചെയർമാനും സംഘവും വന്ന് വീണതോടെ റോക്കി അതൊരു കാട്ടുതീ തന്നെ ആക്കിയെടുക്കുകയായിരുന്നു. സമ്മിങ് അപ്പ്. ഒരു കപ്പിൻ്റെ തിരോധാനത്തിൽ തുടങ്ങിയ ചേരിതിരിയലും തമ്മിലടിയും പര്യവസാനിച്ചത് കോളേജിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്തത്ര ഒത്തൊരുമയിലും കൂട്ടായ്മയിലുമായിരുന്നു. കഥാന്ത്യത്തിൽ കപ്പ് തിരിച്ചെത്തി. കപ്പെന്ന് പറയുമ്പോൾ വെറൊരു കപ്പല്ല,